Hello friends, Muneers Tech in മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UAE പ്രവാസികളുടെ സമ്മർ സീസണിലെ പർദേശിയായ ഹത്തയിലെ സ്വാൻ ലേക്കിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ ഞാൻ മാത്രമല്ല കൂടെ ഉള്ളത്, എൻ്റെ ഫ്രണ്ട്സും കൂടെ യാത്രയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ 3 വണ്ടിയായിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. കോവിഡ് വന്ന ശേഷം ഒരു വണ്ടിയിൽ 3 പേർക്ക് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്ന നിയമം വന്നത് കാരണം ഞങ്ങൾ 3 വണ്ടിയിലായിട്ടാണ് ഇത്തവണ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് UAE ഇന്റർനാഷണൽ സിറ്റി വഴിയാണ്. ഫ്രം ജബലാലി ടു ഹത്ത. ഏകദേശം ഇവിടെ നിന്നും 166 കിലോമീറ്റർ ആണ് ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ളത്. പല ആളുകളും യാത്ര ചെയ്യുമ്പോൾ അവർ സൈൻ ബോർഡ് വെച്ച് യാത്ര ചെയ്യാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഒമാൻ ബോർഡർ വഴി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും മൊബൈൽ ഫോണിൽ ലൊക്കേഷൻ ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു സ്വാൻ ലേക്ക് എന്ന് ലൊക്കേഷൻ ഇട്ടിട്ട് അതിലോട്ട് ആ ഒരു റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്യുക. അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ ഒമാൻ ബോർഡറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ട് എൻട്രി ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ നിങ്ങൾ റിട്ടേൺ വരേണ്ട ഒരു കേസ് വരും. അപ്പോൾ ആ ഒരു ബോർഡർ എൻട്രി ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ലൊക്കേഷൻ മാപ്പിൽ സ്വാൻ ലേക്ക് എന്നിട്ടിട്ട് നിങ്ങൾക്ക് യാത്ര തുടരാവുന്നതാണ്. ഏകദേശം ഞങ്ങൾ ഹത്തയിലോട്ട് എത്താനായിട്ടുണ്ട്. മാപ്പ് പ്രകാരം ഏകദേശം 6 കിലോമീറ്റർ ആണ് ഇനി ഹത്തയിലോട്ടുള്ളത്. അപ്പോൾ ഹത്ത ഒരു ചെറിയൊരു സിറ്റിയാണ്. ആ സിറ്റിയിലോട്ട് ഞങ്ങൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എൻട്രിയിൽ തന്നെ വിസിറ്റ് ഹത്ത എന്നൊരു ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. അതൊരു റൗണ്ട് അബൌട്ടാണ്. ആ റൗണ്ട് അബൌട്ടിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു ഹത്ത ലേക്കിലേക്കുള്ള ഒരു വഴി വരുന്നത്. അപ്പോൾ ഈ ഒരു വിസിറ്റ് ഹത്ത എന്ന് നിങ്ങൾക്ക് സൈൻ ബോർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് റൈറ്റ് കീപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഇവിടെ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാത്രമാണ് ഈ ലേക്കിലേക്ക് ഉള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അങ്ങനെ ആ റൗണ്ട് അബൌട്ടിൽ നിന്നും ഒരു 50 മീറ്റർ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലത് സൈഡിൽ ഒരു ചെറിയൊരു തടാകം പോലെ കാണാൻ സാധിക്കും. അവിടെ ഒരു ചെറിയ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളും അതേപോലെ ഇരിപ്പിടങ്ങളും എല്ലാം ഈ ഒരു പ്ലേസിൽ നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ്. ആരെങ്കിലും ഫുഡുമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളും മറ്റും ഈ ഒരു പ്ലേസിൽ ഉണ്ട്. ഇതൊരു നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. കുറച്ച് യാത്ര ചെയ്ത് വരുന്നവർക്കെല്ലാം വിശ്രമിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ ഈ ഒരു റൗണ്ട് അബൌട്ട് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഒരു 50 മീറ്റർ മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ നിങ്ങൾ വരുന്ന വഴിക്ക് ഇവിടെ ഒന്ന് കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റ് കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് നമ്മൾ യാത്ര തുടർന്ന് ഏകദേശം 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ സ്വാൻ ലേക്ക് എന്ന ഈ തടാകം ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു റോഡ് മാത്രമാണ് നമുക്ക് അവിടെ എൻട്രി ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഒരു വണ്ടി മാത്രമാണ് ആ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ പോവുകയുള്ളൂ. അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം പോലും ക്രോസ് ചെയ്ത് പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സമ്മർ സീസണിൽ പോലും UAE ഇങ്ങനെ ഒരു സ്ഥലമുള്ളതായിട്ട് ഈയിടെയാണ് എല്ലാവരും അറിയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നല്ലൊരു തിരക്കും ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വീക്കെൻഡിലൊക്കെ ഫുള്ള് മലയാളികളാണ് ഇപ്പോൾ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഏകദേശം ഈ ഒരു സീസണിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് ഈ ഒരു ഹത്ത എന്ന് പറയുന്നത്. ദുബായിയുടെ ബോർഡറിലാണ് ഈ ഹത്ത കിടക്കുന്നത്. എല്ലാവരും ഫാമിലി ആയിട്ടാണ് ഇവിടെ അടിച്ചു പൊളിക്കാനായിട്ട് വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു സമ്മർ നിന്ന് രക്ഷപ്പെടാൻ, ഈ ഒരു ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവരും ഇങ്ങോട്ടാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒമാന്റെ ബോർഡർ, ഹത്ത ഒമാൻ ബോർഡർ, അങ്ങനത്തെ ആ റോഡ് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ദുബായിൽ നിന്നാണ് വരുന്നതെങ്കിലും ഷാർജയിൽ നിന്നാണ് വരുന്നതെങ്കിലും ഷാർജ മലീഹ റോഡാണ് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടത്. എന്നിട്ട് ഷൗക്ക റൂട്ടിൽ നിങ്ങൾക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഹത്ത എന്ന പ്ലേസിൽ നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. ഏകദേശം നല്ല ആഴമുള്ള പ്ലേസുകളാണ് ഇതൊക്കെ. ഈ ഒരു തടാകത്തിൽ നിന്നാണ് വെള്ളം അപ്പുറത്തെ സൈഡിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വെള്ളം എവിടെ നിന്നാണ് വരുന്നത് എന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ഇതേപോലെ തന്നെ ഒരു ചെറിയൊരു അരുവിയിൽ കൂടെ വെള്ളം വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു റൂട്ടിൽ കൂടെ കാറുകളെല്ലാം വരുന്നുണ്ട്. ആ വണ്ടികൾ വരുന്ന അതേ റൂട്ടിൽ കൂടെ തന്നെയാണ് ഈ വെള്ളവും ഈ ഒരു തടാകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തു നിന്നും വരുന്ന ആളുകൾ പല റൂട്ടിൽ കൂടെയാണ് ഇവിടുന്ന് എക്സിറ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും 3 ഭാഗങ്ങളാണുള്ളത് ഈ ഒരു സ്വാൻ ലേക്കിലേക്ക് എത്തിപ്പെടാനുള്ളത്. അപ്പൊ ഇവിടെ തന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടവും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈവനിങ് ആയിട്ടുണ്ട്. അപ്പോൾ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ തടാകത്തിലേക്ക് വരുന്നത്.
ഇത്തരത്തിൽ എല്ലാ വാഹനങ്ങളും ഇങ്ങനെ വെള്ളം ഒലിച്ചു വരുന്ന ആ റൂട്ടിൽ കൂടെ വരുന്ന ഒരു റൂട്ടും കൂടിയുണ്ട് ഇതിൻ്റെ മറുഭാഗത്തായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി താങ്ക് യു ഫോർ വാച്ചിങ് മുനീർസ് ടെക്.